ആത്മീയ ഭക്ഷണം. വെളിപാട് പുസ്തകം അതിൻ്റെ 5:6 ഞാൻ സിംഹാസനത്തിൻ്റെയും 4 ജീവികളുടെയും നടുവിലിൻ്റെയും മൂപ്പന്മാരുടെ മധ്യത്തിലും ഒരു കുഞ്ഞാട് അറക്കപ്പെട്ടതുപോലെ നിൽക്കുന്നത് കണ്ടു. ജർമ്മനിയിലെ വെർഡനിൽ ഒരു ദേവാലയമുണ്ട്. അതിൻ്റെ മുഖാവരത്തിൻ്റെ അറ്റുച്ചത്തിൽ ഒരാടിൻ്റെ ശില്പമുണ്ട്. ഈ ശില്പത്തിന് ഒരു കഥ പറയാനുണ്ട്. ദേവാലയ പണി നടക്കുകയാണ്. ദേവാലയത്തിൻ്റെ ഉച്ചിയിലിരുന്ന ഒരു ശില്പി പണിയുകയായിരുന്നു. ആ കാലത്ത് അതിൻ്റെ ആലാത്ത് കയർ പൊട്ടി അയാൾ താഴേക്ക് വീണു. വലിയ കല്ലുകൾ കൂട്ടിയിട്ടിരുന്ന പള്ളി അങ്കണത്തിലേക്കാണ് അയാൾ പതിച്ചത്. പക്ഷേ ചെറിയ പരിക്കോടെ ശില്പി രക്ഷപ്പെട്ടു. കാരണമെന്തായിരുന്നു? കല്ലിൻ കൂട്ടത്തിൻ്റെ ഇടയിലെ പുല്ലുകൾ തിന്നുകൊണ്ടിരുന്ന ഒരാട്ടിൻകുട്ടിയുടെ ദേഹത്തേക്കാണ് അയാൾ വീണത്. ആട്ടിൻകുട്ടി മരിച്ചു. എന്നാൽ മാരകമായ വീഴ്ചയിലും അയാൾ ജീവനോടെ രക്ഷപ്പെട്ടു. കൃതാനിർഭരനായ ശില്പി ആട്ടിൻകുട്ടിയുടെ രൂപം കല്ലിൽ കുത്തി ദേവാലയ മുഖാവരത്തിൽ സ്ഥാപിച്ചു. അറിയാതെയാണെങ്കിലും ആ മിണ്ടാപ്രാണി തൻ്റെ പ്രാണനെ രക്ഷിച്ചതിനുള്ള ശില്പിയുടെ നന്ദിയായിരുന്നു കുഞ്ഞാടിൻ്റെ ശില്പം. യേശുക്രിസ്തു എന്ന കുഞ്ഞാടിൻ്റെ മരണം നമ്മെ രക്ഷപ്പെടുത്തിയ കഥയാണ് നമ്മൾ ഇതുവഴി മനസ്സിലാക്കേണ്ടത്. വെളിപാട് പുസ്തകത്തിൽ പരിശുദ്ധനായ യോഹന്നാ ശ്ലീഹ ഈ കുഞ്ഞാടിനെയാണ് സ്വർഗത്തിൽ കാണുന്നത്. തൻ്റെ രക്തത്തിലൂടെ കർത്താവായ യേശു മിശിഹ ലോകത്തെ രക്ഷിച്ചിരിക്കുകയാണ്. പാപത്തിൻ്റെ വിമോചനമാണ് അതുവഴി ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ രക്ഷകനായ ക്രിസ്തു നമ്മുടെ രക്ഷകനായിട്ട് അന്നും ഇന്നും എന്നും ജീവിക്കുന്നു. ആ യേശു ക്രിസ്തുവിലെ നമ്മളെ തന്നെ സമർപ്പിക്കുക. അവൻ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റി നമ്മെ വീണ്ടെടുക്കും. കുഞ്ഞാടിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട മനുഷ്യജാതി, ആ ഒരു ചിന്തയും ധ്യാനവും എപ്പോഴും നമുക്ക് ഉണ്ടാകണം. അതിന് ദൈവത്തിൻ്റെ പരിശ്രുഹ നമ്മെ സഹായിക്കട്ടെ. ആത്മീയ ഭക്ഷണം.